കെ ടി ജലീൽ ഇട്ട പോസ്റ്റ് ഞാൻ കണ്ടു. അദ്ദേഹം പറഞ്ഞത് സത്യമേ ജയിക്കുകയുള്ളൂ, സത്യം മാത്രമേ ജയിക്കുകയുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ സത്യമേ ജയിക്കുകയുള്ളൂ എന്ന് പറയുന്ന ജലീൽ ഈ പറയുന്ന പോസ്റ്റ് ഇടുന്നതിന് തൊട്ട് മുമ്പ് വരെ, മാധ്യമങ്ങൾ ഈ വാർത്ത പുറത്തു കൊണ്ടുവരുന്നതിന് തൊട്ട് മുമ്പ് വരെ കള്ളം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു മനുഷ്യനാണ്. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അർജുൻ മാധവൻ. മന്ത്രി കെ ടി ജലീലാണ് കുറച്ച് ദിവസങ്ങളായി മാധ്യമങ്ങളിൽ ചർച്ച. അദ്ദേഹത്തെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തതും അദ്ദേഹം മാധ്യമങ്ങളോട് പോലും പറയാതെ പോയി മൊഴി കൊടുത്തതും അത് പിന്നീട് മറച്ചു വെച്ചതും അത് പുറത്തു വന്നതും ഒക്കെയായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളും വാർത്തകളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ചോദ്യം ചെയ്യലാണ് ഇന്നും ഇപ്പോൾ ചർച്ചയായി നിലനിൽക്കുന്നത്. അതിൻ്റെ ആ കാര്യത്തിൽ എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഇന്നലെ കൗണ്ടർ പോയിന്റ് ചർച്ചയിൽ സർക്കാരിൻ്റെ വക്താവായിട്ട് വന്നിട്ടുള്ള ശ്രീ എൻ എൻ കൃഷ്ണദാസ് പറഞ്ഞ ചില കാര്യങ്ങൾ വളരെ കൗതുകകരമായിട്ട് തോന്നി. അതിന്റെ ഒരു ഭാഗം കേട്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം. മണ്ണ് പറയുന്നില്ല, നിങ്ങൾ കേസ് കൊടുക്കും സുപ്രീം കോടതിയിൽ, ഒരു മന്ത്രി മിണ്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വിട്ടേക്കുന്ന നിങ്ങൾക്ക് എന്താ ഇത്ര വാശി? എന്താ നിങ്ങളുടെ പ്രശ്നം? പ്രശ്നം ഇത് തന്നെയാണ്, മന്ത്രി നിങ്ങൾ ആരാണ് നിങ്ങൾ ധരിച്ചിരിക്കുന്നത്? മാധ്യമപ്രവർത്തകർ നിങ്ങളുടെ മുമ്പിൽ വന്ന് തൊഴുത് കുമ്പിട്ട് പറഞ്ഞോളണം. ഉച്ച തൊട്ട് കേരളത്തിലെ മാധ്യമപ്രവർത്തകരുടെ കയ്യിൽ ഈ വിവരമുണ്ട്, ആരും കൊടുത്തില്ല. കാരണം എന്താണ്, ഈ അഭ്യൂഹങ്ങൾ കൊടുക്കേണ്ടതല്ല മന്ത്രി ചോദ്യം ചെയ്തത്. ഇഡിയുടെ കൺഫർമേഷൻ വന്നിടത്ത് മാത്രമാണ്. പക്ഷേ ആ കൺഫർമേഷൻ വരുന്നതിന് മുമ്പ് കേരളത്തിലെ നിരവധിയായ മാധ്യമപ്രവർത്തകർ ശ്രീ ജലീലിനെ വിളിച്ചു, പലരും വിളിച്ചു, അദ്ദേഹം ഫോൺ എടുത്തിട്ടില്ല. പലർക്കും അദ്ദേഹത്തെ ഫോണിൽ കിട്ടി, കിട്ടിയവരോടൊക്കെ അദ്ദേഹം ഇല്ലെന്ന് പറഞ്ഞു. ശ്രീകൃഷ്ണദാസ് ഇതെന്താണ്? അദ്ദേഹത്തിന് പറയാതിരിക്കാനുള്ള അവകാശമുണ്ടോ? ഒരു നുണ അദ്ദേഹത്തിന് പറയാനുള്ള അവകാശമുണ്ടോ? ആ നുണ യഥാർത്ഥത്തിൽ എന്തിനാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്? അപ്പോൾ അതിനുശേഷമാണ് അദ്ദേഹത്തിന് ഈ മാധ്യമ എന്താ പറയാ തൊട്ടുകൂടായിക. നിങ്ങൾ ആയിരം നുണകൾ പറഞ്ഞ് അപമാനപ്പെടുമ്പോ ഒരു നുണ മന്ത്രിയും പറഞ്ഞു എന്നിരിക്കും. നിങ്ങൾക്ക് നുണ പറയാൻ എവിടെന്നാ നിയമം? ആ മന്ത്രി അദ്ദേഹത്തിന് ബുദ്ധിമുട്ടാക്കും കേട്ടോ. കാരണം ഈ സത്യപ്രതിജ്ഞ ചെയ്ത ഒരാൾക്ക് പാടുണ്ടോ അതൊക്കെ? അദ്ദേഹത്തിന് ബുദ്ധിമുട്ടില്ല, അദ്ദേഹത്തിന് ബുദ്ധിമുട്ട് വന്നാൽ ഞങ്ങൾ സഹിച്ചോളാം, നിങ്ങൾ അതിൽ പേരാറുണ്ടോ? ഇതാണ് അദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ. നോക്കൂ, മന്ത്രി ഇവിടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തതിന് മാധ്യമങ്ങളോട് പോലും പുറത്തു പറയാതെ അതിനെ ചോദ്യം ചെയ്യുന്നത് നേരിടുന്നു. അത് കഴിഞ്ഞ് മാധ്യമങ്ങൾ ഈ വാർത്ത പുറത്തു കൊണ്ടുവരുന്നു, അപ്പോഴും അദ്ദേഹം ഫോണുകൾ എടുക്കുന്നില്ല, അറ്റൻഡ് ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ഈ ഒരു സമയത്ത് എന്തുകൊണ്ടാണ് മന്ത്രി ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ പറയുകയാണ്, സർക്കാരിൻ്റെ വക്താവായി വന്നിരിക്കുന്ന ഒരാൾ പറയുകയാണ്, സൗകര്യമില്ല, നിങ്ങൾ പോയി സുപ്രീം കോടതിയിൽ കേസ് കൊടുക്കൂ എന്ന് പറയുന്നു. അങ്ങനെ സൗകര്യമില്ല എന്ന് പറയാൻ വേണ്ടി പറ്റില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു വസ്തുത. അങ്ങനെ സുപ്രീം കോടതിയിൽ പോയി കേസ് കൊടുക്കൂ എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ മര്യാദയല്ലേ? ഇത് പിള്ളേർ തമ്മിൽ തല്ലുകൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു കാര്യം പറഞ്ഞിട്ടാവും. ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് എന്നോടൊരു കാര്യം പറഞ്ഞു, അതായത് നീ ഇത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇല്ല എനിക്ക് പറ്റില്ല, നീ പോയി സുപ്രീം കോടതി കേസ് കൊടുക്ക് എന്ന് പറയുന്നത് പോലെ നമുക്കൊരു രാഷ്ട്രീയ വിഷയത്തിൽ പ്രതികരിക്കാൻ പറ്റില്ല. അത്തരത്തിൽ പ്രതികരിക്കുന്നത് ബാലിശമായിട്ടുള്ള ഒരു കാര്യമാണ്. സൗകര്യമില്ല എന്ന് പറയുമ്പോൾ സൗകര്യമില്ലെന്ന് പറയാൻ പറ്റില്ല, സൗകര്യം ഉണ്ടാവണം. കാരണം അദ്ദേഹം കേരളത്തിൻ്റെ ഒരു മന്ത്രിയായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെ സൗകര്യമില്ല, നിങ്ങൾ പോയി കേസ് കൊടുക്കും, നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? പിന്നെ ആർക്കാണ് ശ്രീ എൻ എൻ കൃഷ്ണദാസ് പ്രശ്നം ഉണ്ടാവേണ്ടത്? മന്ത്രി കെ ടി ജലീലിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്താൽ, മന്ത്രി കെ ടി ജലീൽ അത് മറച്ചു വച്ചാൽ, അത് മാധ്യമങ്ങളോട് പോലും പറയാതെ ഒരു സ്വകാര്യ വ്യവസായിയുടെ കാറിൽ ചോദ്യം ചെയ്യലിനെ നേരിടാൻ പോയാൽ, കേരളത്തിലെ ജനങ്ങൾക്കും ഇവിടുത്തെ മാധ്യമങ്ങൾക്കും ഇവിടുത്തെ പൊതുസമൂഹത്തിനും അല്ലാതെ മറ്റാർക്കാണ് കുഴപ്പം വേണ്ടത്? അല്ല, ഞാനതാ ചോദിക്കുന്ന, പിന്നെ ആർക്കാണ് കുഴപ്പം ഉണ്ടാവേണ്ടത്? മാധ്യമങ്ങൾക്കും ഇവിടുത്തെ ആളുകൾക്കും തന്നെയാണ് ബേസിക്കലി കുഴപ്പം ഉണ്ടാവേണ്ടത്. സൗകര്യമില്ല എന്ന് പറയാൻ പറ്റില്ല, ബിക്കോസ് ഹി ഈസ് ഇൻ ടു പൊളിറ്റിക്സ് ആൻഡ് ദ പബ്ലിക് ഈസ് വാച്ചിങ് ഹിം. അതുകൊണ്ട് സൗകര്യമില്ല എന്നുള്ളതൊരു ന്യായമല്ല. അങ്ങനെ പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ ജനങ്ങൾക്കും സൗകര്യമില്ല, മാധ്യമങ്ങൾക്കും സൗകര്യം തീരെയില്ല. മാത്രമേ രണ്ടാമത് അദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കൂടി ഉണ്ട്, അതുകൂടി കണ്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം. രാജേഷ് പറഞ്ഞു ഞാൻ ഇടപെടും, അദ്ദേഹം പരിശുദ്ധ ഖുർആൻ നിരോധിത പുസ്തകമാണെന്ന് പറഞ്ഞു, ഞാൻ എന്തിനാണ് ഇടപെടുന്നത് എനിക്ക് മനസ്സിലായില്ല. പരിശുദ്ധ ഖുർആൻ, പരിശുദ്ധ ഖുർആൻ സർക്കാർ വാഹനത്തിൽ കൊണ്ടുപോയി തെറ്റല്ലേ എന്ന് ചോദിച്ചു. എന്താ തെറ്റ്? അത് ഖുർആൻ നിരോധിത പറഞ്ഞ വിദേശ രാജ്യത്തിന് സഹായം സ്വീകരിക്കലുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകളുടെ പ്രശ്നം, അതല്ലേ പ്രശ്നം? അതിൽ ഈ ഖുർആന്റെ പരിശുദ്ധിയാണ് ബന്ധം. പരിശുദ്ധ ഖുർആൻ സർക്കാർ വാഹനത്തിൽ എങ്ങനെ കൊണ്ടുപോയെന്നല്ലേ രാജേഷ് ചോദിച്ചത്? നിങ്ങൾ എവിടെയായിരുന്നപ്പോ?
അപ്പൊ ഇതാണ് ചർച്ച തുടർന്ന് പോകുമ്പോൾ അദ്ദേഹം പറയുന്ന മറ്റു കുറച്ച് വാദങ്ങൾ. ഈ ഖുറാൻ എന്ന് പറയുന്ന പരിശുദ്ധ ഗ്രന്ഥം സർക്കാരിന്റെ വാഹനത്തിൽ പിന്നെ ട്രാൻസ്പോർട്ട് ചെയ്താൽ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? നിങ്ങൾ ഈ പറയുന്നത് എന്താണ്? ഇതെന്താ നിരോധിക്കപ്പെട്ട ഗ്രന്ഥം വല്ലതുമാണോ എന്നൊക്കെയുള്ള വാദം ഉയർന്നു. ഇത് ആദ്യമായിട്ടല്ല ഇത്തരം വാദങ്ങൾ ഉയർത്തുന്നത്. ഈ ഒരു പ്രശ്നം ഉയർന്നു വന്നപ്പോൾ തന്നെ ഇതൊരു സക്കാത്തല്ലേ, ഇതൊരു മതഗ്രന്ഥവുമായി ബന്ധപ്പെട്ട വിഷയമല്ലേ, കഷ്ടമാണ് ഷാനിയെന്ന് മറ്റൊരു നേതാവ് കൗണ്ടർ പോയിന്റിൽ തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള വാദങ്ങൾ ഇത് ആദ്യമായിട്ടല്ല, ഇതിനെ ഒരു വർഗീയ വിഷയമാക്കി എടുക്കുക, വിശ്വാസി സമൂഹത്തിനെ കവറപ്പ് ചെയ്തുകൊണ്ട് ഈ വിഷയത്തിനെ അങ്ങ് മുക്കിക്കളയുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി വളരെ ബോധപൂർവമായി പറയുന്ന ഒരു കാര്യമാണ്. ഇവിടെ ആരും ഈ പറയുന്ന വിശുദ്ധ ഗ്രന്ഥത്തിനെയോ അതിൻ്റെ പരിശുദ്ധയെയോ ഒന്നും ഇവിടെ ചോദ്യം ചെയ്തിട്ടില്ല. അതല്ല ഇവിടുത്തെ വിഷയം, അത് കൊണ്ടുവന്നതുമല്ല വിഷയം. ഗവൺമെന്റിലായിട്ടുള്ള പെർമിഷൻസ് ഉണ്ടായിരുന്നോ? ഈ കാര്യങ്ങൾ ആരെങ്കിലും അറിഞ്ഞിരുന്നോ? ഇത് നിയമപരമായിട്ടുള്ള ഒരു കൈമാറ്റമായിരുന്നോ? ഒരു സംസ്ഥാനത്തിന് എങ്ങനെയാണ് UAE പോലെയൊരു രാജ്യവുമായി നയതന്ത്രപരമായി ഇടപെടാൻ കഴിയുക? തുടങ്ങി നിരവധിയായിട്ടുള്ള പ്രോട്ടോകോൾ ലംഘനങ്ങൾ ഉൾപ്പെടെയുള്ള നിരവധി സംശയങ്ങൾ ഉൾപ്പെടെയുള്ള വലിയൊരു കാര്യമാണ്. ഇതിന് നിങ്ങളൊരു മതപരമായ ഒരു പിന്നെ ഒരു പൊതിഞ്ഞു കെട്ടിക്കൊണ്ട് അത്തരത്തിൽ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നത് വ്യക്തമായ ഡിവൈസീവ് പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഞാനൊരു ഇടതുപക്ഷത്തിനെ ഞാൻ കടന്ന് ആക്രമിക്കുന്നു, ഞാൻ ഏകപക്ഷീയമായി സംസാരിക്കുന്നു എന്ന് പല ആളുകളും പല സ്ഥലങ്ങളിൽ നിന്നും പല ആളുകളും പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ കടന്ന് ആക്രമിക്കുകയാണ്, എന്തുകൊണ്ടാണ്? കാരണം യു ആർ റൂളിംഗ് ദ ഗവൺമെന്റ്, നിങ്ങളാണ് ഇവിടെ കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനം ഭരിക്കുന്നത്. സോ ഒബ്വിയസ്ലി യു വിൽ ബി ക്രിട്ടിസൈസ്ഡ്. എനിക്ക് നിങ്ങളോട് വ്യക്തിപരമായിട്ട് പ്രശ്നമുള്ളതുകൊണ്ടല്ലോ, ബിക്കോസ് യു ആർ റൂളിംഗ് ദ ഗവൺമെന്റ്. നിങ്ങൾ ഇറങ്ങിയിട്ട് നാളെ കോൺഗ്രസ് ആണെങ്കിൽ കോൺഗ്രസ് ചെയ്ത തെറ്റുകളെ ചൂണ്ടിക്കാണിക്കും, ഭരിക്കുന്ന ആളുകളെയാണ് വിമർശിക്കുക, അല്ലാതെ ഒപ്പോസിഷനെ അല്ല. ഇപ്പൊ നിങ്ങൾ വന്നിട്ട് പറയുകയാണ് KT ജലീൽ എന്തുകൊണ്ട് ഇത് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടില്ല, എന്തുകൊണ്ട് ഇത് ആളുകളെ അറിയിച്ചില്ല, എന്തുകൊണ്ട് ഇത്ര രഹസ്യാത്മകത സൂക്ഷിച്ചു എന്നുള്ള കാര്യങ്ങൾ ഇപ്പോൾ ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ ഈ ചോദ്യങ്ങളാണോ ഞാൻ ഉദ്ദേശിക്കുന്നത്, അതോ ഈ NN കൃഷ്ണദാസ് ചാനലിൽ വന്ന് പറയുന്നത് പോലെ അർജുൻ മാധവനും ഇരുന്നിട്ട് അതെ KT ജലീലിന് പറയാൻ സൗകര്യമില്ല, നിങ്ങൾ പോയി കേസ് കൊടുക്ക് എന്ന് പറയുന്നത് ജനാധിപത്യ മര്യാദ അല്ലാത്തതുകൊണ്ടാണ് വിമർശിക്കുന്നത്. വിമർശിക്കാനുള്ള സാധനങ്ങൾ നിങ്ങൾ ഇട്ടു തരുന്നത് കൊണ്ട് ചോദിക്കാനുള്ള ചില കാര്യങ്ങൾ ചോദിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിന് വ്യക്തിപരമായ വിരോധങ്ങൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ വിമർശിക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. കോൺഗ്രസിനെ വിമർശിക്കുമ്പോൾ നിങ്ങൾക്ക് പ്രശ്നമില്ല, മറ്റാരെയും വിമർശിക്കുമ്പോൾ പ്രശ്നമില്ല, നിങ്ങളെ വിമർശിക്കുമ്പോൾ നിങ്ങൾക്ക് പ്രശ്നം വരുന്നു. അത് സ്വാഭാവികമാണ്, അതെല്ലാ കാലത്തും ഉള്ള ഒരു കാര്യവുമാണ്. അതിനെ അങ്ങനെ തന്നെ ഞാനും എടുക്കുന്നു. ഇവിടെ ഇത്തരത്തിലുള്ള കാര്യം തെറ്റിനെ തെറ്റായി ഇപ്പം KT ജലീൽ ഇട്ട പോസ്റ്റ് ഞാൻ കണ്ടു. അദ്ദേഹം പറഞ്ഞത് സത്യമേ ജയിക്കുകയുള്ളൂ, സത്യം മാത്രമേ ജയിക്കുകയുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞത്. ഈ സത്യമേ ജയിക്കുകയുള്ളൂ എന്ന് പറയുന്ന ജലീൽ ഈ പറയുന്ന പോസ്റ്റ് ഇടുന്നതിന് തൊട്ട് മുമ്പ് വരെ, മാധ്യമങ്ങളിൽ വാർത്ത പുറത്തു കൊണ്ടുവരുന്നതിന് തൊട്ട് മുമ്പ് വരെ കള്ളം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹം പിന്നീടിട്ടൊരു പോസ്റ്റ് എന്ന് പറയുന്നത് പിന്നെ മറച്ചു വെക്കേണ്ടത് മറച്ചു വെച്ചും പറയേണ്ടത് പറഞ്ഞുമാണ് എല്ലാ ധർമ്മയുദ്ധവും ജയിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടൊരു വലിയ പോസ്റ്റ് ഇട്ടു. ഈ മറച്ചു വെച്ചും നിങ്ങൾ സമ്മതിച്ചു, നിങ്ങൾ വളരെ ബോധപൂർവമായി ഇത്തരത്തിലുള്ള ഒരു കാര്യം ഞാൻ എല്ലാവരിൽ നിന്നും മറച്ചു വെച്ചു, അതൊരു ധർമ്മയുദ്ധത്തിന്റെ ഭാഗമായിട്ടാണ് എന്ന് നിങ്ങൾ സമ്മതിച്ചു. അതൊരു ജനാധിപത്യ സമൂഹത്തിന് ഭൂഷണമാണ്. ഇവിടെ ആരെയൊക്കെ ചോദ്യം ചെയ്തു? ബിനീഷ് കോടിയേരിയെ ചോദ്യം ചെയ്തു, അനിൽ നമ്പ്യാരെ ചോദ്യം ചെയ്തു, മറ്റു പല ആളുകളെയും ചോദ്യം ചെയ്തു, ആരും ഇത്തരത്തിലുള്ളൊരു ആക്ഷേപം കേട്ടിട്ടില്ല. പക്ഷെ KT ജലീലിന്റെ കാര്യം വരുമ്പോൾ ബോധപൂർവമായി കള്ളം പറയുന്നു. എന്തുകൊണ്ട് മന്ത്രി ഇത് പൊതുസമൂഹത്തിനോട് പറഞ്ഞില്ല എന്ന് ചാനൽ ചർച്ചകളിൽ ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ സൗകര്യമില്ല, സുപ്രീം കോടതിയിൽ പോയി കേസ് കൊടുക്കുക എന്ന് മുൻ MP ആയിട്ടുള്ള പിന്നെ ഭരണകക്ഷിയുടെ വളരെ വലിയൊരു വക്താവായിട്ടുള്ള ഒരു മനുഷ്യൻ ചാനലിൽ വന്ന് പറഞ്ഞാൽ അതൊരു ജനാധിപത്യ സമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റില്ല. അതെനിക്ക് വ്യക്തിപരമായിട്ട് പ്രശ്നമുള്ളതുകൊണ്ടല്ല, അതാണ് അതിൻ്റെ ശരി എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നോക്കിക്കണ്ടുകൊണ്ട് കൃത്യമായ കാര്യങ്ങൾ ജനങ്ങളോട് പറഞ്ഞ് ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ഒരു സർക്കാർ തയ്യാറാവുമ്പോഴാണ് നിങ്ങളുടെ ഒരു കാര്യക്ഷമതയും കാര്യങ്ങളും ഒക്കെ ജനങ്ങൾക്ക് മനസ്സിലാകുക, നിങ്ങളെ ഉൾക്കൊള്ളാൻ ജനങ്ങൾക്ക് കഴിയുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, താങ്ക് യു സോ മച്ച്.